ഞങ്ങളാരും നിനച്ചതില്ല. നിന്റെ പതി മരിച്ചിട്ടു 3 മാസം തികയുവാൻ ഇനിയും അവശേഷിപ്പു ദിവസങ്ങള്. അതിൻമുമ്പിൽ കിളവന്റെ ഭാര്യയായി പൊന്നിടുവാൻ നിനക്കൊട്ടും ലജ്ജയില്ലാതായി പോയല്ലോ. വിവരക്കേടെന്തിനിത്ര പറയുന്നന്നക്കുട്ടി, വിവരങ്ങൾ അറിയാമോ ജീവിതത്തിന്റെ? മരിച്ചവർ മരിക്കില്ലേ, പിന്നതിനെ കുറിച്ചോർത്തു കണ്ണുനീരിൽ കാലം പാഴായി കളയണമോ? മരിച്ചോരാ മനുഷ്യന്റെ ഭാര്യയായി 20 വർഷങ്ങളും തള്ളി നീക്കി കളഞ്ഞവളാം. ആരപ്പാവന്റെ ഒരു ചെറുവള പോലും എനിക്കയാൾ മരിക്കും വരെയും വാങ്ങി തന്നിട്ടുമില്ല. കിളവന്റെ ഭാര്യയായിട്ട് ഇവിടെ ഞാൻ വന്നിട്ടിപ്പോൾ 20 ദിവസങ്ങളായിട്ടുള്ളടി. എന്റെ കയ്യിൽ കിടക്കുന്ന കട്ടിക്കാപ്പ് കണ്ടോ പെണ്ണെ, പുള്ളിക്കാരൻ എനിക്കായി വാങ്ങി തന്നതാ. ഉപ്പുനീരിൽ മുളകിട്ടു ഞെരടി ഞാൻ റേഷനരി, കഞ്ഞിയത്ര കുടിച്ചവളാണെന്നറിയോ? പിന്നിവിടെ കഴിക്കുവാൻ അപ്പമുണ്ട്, മുട്ടയുണ്ട്, മട്ടനുണ്ട്, ചിക്കനുണ്ട്, കരിമീനുണ്ട്. കുടിക്കുവാൻ ചായയുണ്ട്, കാപ്പിയുണ്ട്, ബ്രാണ്ടിയുണ്ട്. എന്തു വേണം ഏതു വേണം സർവ്വതുമുണ്ട്. ഇക്കിളവൻ മരിച്ചാലും എനിക്കൊട്ടു ഖേദമില്ല. എന്റെ പേരിൽ ബാങ്കിലുണ്ട് സ്ഥിര നിക്ഷേപം. പുള്ളിക്കാരൻ ദേഹമകൻ ജോർജ് കുട്ടി അമേരിക്ക, തന്നിൽ നിന്നു വരുമടി അടുത്ത വാരം. സപ്പിട്ടു പതപ്പിച്ചിട്ട് അവനെ ഞാൻ സുഖിപ്പിക്കും, മക്കളെ അയക്കുമേടി അവന്റെ കൂടെ. ഇളവന്റെ കാലം അമേരിക്കയ്ക്ക്. നിന്റെ സുഖമോട്ടിപ്പോൾ എനിക്കും വരുന്നൊരാശ, എന്തു ചെയ്യാം എന്റെ ആള് ചാകുന്നുമില്ല.